ഓഖി ദുരന്തത്തിൽ ഇനിയും തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങൾ ഒരാഴ്ച കഴിഞ്ഞ് സംസ്കരിക്കുമെന്ന് മന്ത്രി മേഴ്സിക്കുട്ടിയമ്മ. 113 പേരെ ഇനി കണ്ടെത്താനുണ്ടെന്നാണ് സർക്കാരിന്റെ പുതിയ കണക്ക്. എന്നാൽ ലത്തീൻ സഭ ഈ കണക്ക് തള്ളും. തമിഴ്നാടിലും ആസാമിലും ഒക്കെ ഉള്ള ചില തൊഴിലാളികൾ കൂടി മരണപ്പെട്ടവരുടെ പട്ടികയിൽ ഉണ്ടാകുന്നു നമ്മൾ കരുതുന്നത് കൊണ്ട് ഞങ്ങൾ അവർക്കിപ്പോൾ മെസ്സേജ് കൊടുത്തു. നിങ്ങളുടെ അവിടെ മിസ്സിംഗ് ആയിട്ടുള്ള ഫിഷർമൻ ഉണ്ടെങ്കിൽ അവർ DNA സാമ്പിൾ ഇങ്ങോട്ട് അയച്ചു തരണം എന്ന് പറഞ്ഞിട്ട് കത്ത് കൊടുത്തിട്ടുണ്ട്. അതാണ് ഞങ്ങൾ ഒരാഴ്ചയോടെ വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെ നോക്കിയിട്ട് അവർ തന്നാൽ അതുകൂടി പരിശോധിക്കും. ഇപ്പോൾ കേരളത്തിനുള്ളതല്ല ഏകദേശമായി. കടലിൽ നിന്ന് കിട്ടിയ മൃതദേഹങ്ങളിൽ ഇനി 14 പേരെ തിരിച്ചറിയാനുണ്ട്. തിരിച്ചറിയാനുള്ളവയിൽ ഇതര സംസ്ഥാനക്കാരുമുണ്ട്. അതിനാൽ തമിഴ്നാട്, അസാം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം കാണാതായവരുടെ DNA സാമ്പിളുകൾ നൽകാൻ സർക്കാർ ആവശ്യപ്പെട്ടു. ഇനി കണ്ടെത്താനുള്ളവരെക്കുറിച്ച് സർക്കാർ കണക്കിങ്ങനെ. 113 പേരെയാണ് ഇനിയും കണ്ടെത്താനാകാത്തത്. 41 പേരാണ് മരണപ്പെട്ടിരിക്കുന്നത് ഈ ദുരന്തത്തിൽ. മരണപ്പെട്ടതായി തിരിച്ചറിഞ്ഞത് 41 പേർ. 113 പേരെ കുറിച്ച് ഒരു വിവരവുമില്ലാത്ത സ്ഥിതി. 1168 പേരെ രക്ഷപ്പെടുത്തിയ സ്ഥിതി. ഇതാണ് ഓഖി ദുരന്തത്തിന്റെ ഇന്നത്തെ ബാലൻസ് ഷീറ്റ്. എന്നാൽ സർക്കാരിന്റെ പുതിയ കണക്കിനോട് ലത്തീൻ സഭ യോജിക്കുന്നില്ല. തിരുവനന്തപുരത്ത് നിന്നു മാത്രം 115 പേർ ഇനിയും തിരിച്ചെത്താനുണ്ടെന്നാണ് സഭയുടെ കണക്ക്. ഓഖി ദുരന്തത്തിൽ കടലിൽ മരിച്ചത് 42 മലയാളികളാണെന്നും സർക്കാരിന്റെ പുതിയ കണക്കിലുണ്ട്. 69 മൃതദേഹം കണ്ടെത്തിയതിൽ തമിഴ്നാട് സ്വദേശികൾ 13 പേരുണ്ടായിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി.